വീഡിയോയിൽ കാണുന്ന എയർ കണ്ടീഷൻ്റെ ഔട്ട്ഡോർ യൂണിറ്റ് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ മോട്ടർ അതിന് തകരാറ് ശരിയാക്കാൻ വേണ്ടി മോട്ടർ അഴിച്ചെടുത്ത് അതിൻ്റെ കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊരു എയർ കണ്ടീഷൻ്റെ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ഫാനിൻ്റെ മോട്ടറാണ്. അപ്പോൾ ഒരു 2 ടണ്ണിൻ്റെ AC-ൻ്റെ ഔട്ടറിലൊരു മോട്ടറായത്, കണ്ടൻസറിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മോട്ടറായത്. അപ്പോൾ ഈ മോട്ടറിനെ ഭയങ്കര സൗണ്ട് ആക്കുന്നു. അപ്പോൾ ആ സൗണ്ട് ആക്കുന്ന നമുക്ക് എന്താ നോക്കാം. അതിന് മുമ്പേ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ കണക്ഷൻ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പല ആൾ കണക്ഷൻ ഇപ്പോഴും സംശയമുണ്ട്, അത്ര ഒരാളുടെ സംശയത്തിലാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ മൾട്ടിമീറ്റർ വെച്ചിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. മൾട്ടിമീറ്റർ വെച്ചിട്ടാണ് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മൾട്ടിമീറ്റർ നമ്മൾ കണ്ടിന്യൂറ്റി നോക്കണം. ഈ മീറ്റർ തകരാറുള്ള മീറ്ററാണ്. ഇത് കൂടുതൽ ഇങ്ങോട്ട് പോകുന്നുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് ശരിയാവുന്നില്ല. പക്ഷേ എങ്കിലും ഇത് തകരാറുണ്ട്, അത് സാരില്ല, നമുക്ക് കണ്ടിന്യൂറ്റി കിട്ടും. അപ്പോൾ ഇതിൽ സാധാരണ നമ്മൾ വയർ 3 വയറ് ചിലപ്പോൾ പുറത്തുണ്ടാവും. ഇതിൽ 4 വയറും പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വൈൻഡിങ് ആണ്, തടിച്ച 2 വയറാണ്. ഇത് നേർത്തല്ല, ഇതിനെ അപേക്ഷിച്ച് നേർത്താണ്. അപ്പോൾ ഇത് ഓക്സിലറിയും ഇത് മെയിൻ വൈൻഡിങ്ങുമാണ്. അപ്പോൾ ഈ മെയിൻ വൈൻഡിങ് ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂറ്റിയിൽ വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി ഉണ്ട്, അതാണ് ഇത് മീറ്റർ കാണിക്കുന്നത്. പക്ഷേ ഇത് വേറെ വൈൻഡിങ് ആണ്, ഇതുമായി യാതൊരു ടച്ചില്ല. അതുകൊണ്ട് ഇതിൽ കാണിക്കില്ല, ഇതും കാണിക്കില്ല, ഇതും കാണിക്കും. ഇനി ഇതും ഉണ്ടാവും, എന്നാലും കറക്റ്റാണ്. ഈ ചെറിയ ഓക്സിലറി വൈൻഡിങ് കറക്റ്റായി ഇപ്പോൾ മെയിൻ വൈൻഡിങ് കറക്റ്റാണ്. അപ്പോൾ ഇനി നമ്മൾ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഒരു മെയിൻ വൈൻഡിങ് ഒരു ഓക്സിലറി വൈൻഡിങ് നമ്മൾ ഒന്നിച്ച് പിരിക്കും, ഇതുമാതിരി ഒന്നിച്ച് ട്വിസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു വയറ ചില സമയത്ത് പുറത്തേക്ക് 3 വയറുണ്ടാവുക. ആ 3 വയറുണ്ടാവും. ഇത് 3 ഇങ്ങനെ ഇതൊരു ടെസ്റ്റ് ലാമ്പാണെങ്കിലും ഇങ്ങനെ ഒരു വയറേ ഇല്ലെങ്കിൽ ഇതും തമ്മിൽ ഉണ്ടാവണം, ഇതും തമ്മിൽ ഉണ്ടാവണം. അപ്പോൾ കണ്ടോ, ട്വിസ്റ്റ് ചെയ്ത് ഇത് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം അങ്ങോട്ടും കണക്ഷൻ ഉണ്ടാവണം. അതാണ് നോക്കേണ്ടത്. ഇപ്പം ഫാനായാലും മോട്ടറായാലും ഏതായാലും ഇങ്ങനെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതും തമ്മിൽ കണ്ടിന്യൂറ്റി ഉണ്ടാവണം. പക്ഷെ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. എന്തുകൊണ്ട് വെച്ചാൽ പിന്നെ ഇത് വേറെ സെപ്പറേറ്റ്, ഇത് സെപ്പറേറ്റ് ആണ്. ഇത് തമ്മിൽ ഇലക്ട്രിക്കലി ഇതിനുള്ളിൽ കണക്ഷൻ ഇല്ല, പുറത്തേ ഉണ്ടല്ലോ ഇവിടെ. ഇതുണ്ടാവും, ഇതും ഉണ്ടാവും. പക്ഷെ ഇതും തമ്മിൽ കിട്ടൂല ഒരിക്കലും. കിട്ടണമെങ്കിൽ ഇത് പിരിക്കണം, ഇത് തമ്മിൽ ട്വിസ്റ്റ് ചെയ്യണം, കണക്ഷൻ കൊടുക്കണം. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് വൈൻഡിങ്ങും ഒരു ഓക്സിലറി വൈൻഡിങ് ഇവിടെ കൊടുത്തു. ഇനി ഇതിൽ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇത് തമ്മിൽ ഉണ്ടാവണം കണ്ടിന്യൂറ്റി. അപ്പോൾ സാധാരണ ഇതിൻ്റെ കപ്പാസിറ്ററാണ്. ഇതൊരു 10 mm 15 കപ്പാസിറ്ററാണ്. ഈ കപ്പാസിറ്റർ സാധാരണ മോശമെന്നോ അറിയണമെങ്കിൽ ഇത് പ്ലഗ് ഓൺ ചെയ്തതിന് ശേഷം ഇത് ഒന്ന് ജസ്റ്റ് പ്ലഗിൽ ന്യൂട്രൽ ഫേസ് ഒന്ന് ചെറുങ്ങനെ മുട്ടിച്ചിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ഇത് ഷോർട്ടായി കഴിഞ്ഞാൽ ടക്ന്ന് പൊട്ടും. ഇത് ഷോർട്ടാക്കിയതിന് ശേഷം എടുത്ത് തൊട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും. ഇതിൽ സപ്ലൈ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇത് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പ്ലഗിൽ മുട്ടിക്കുക, അല്ലെങ്കിൽ ന്യൂട്രൽ ഫേസ് മുട്ടിക്കുക. അതിനുശേഷം ഇത് ഷോർട്ടാക്കി കഴിഞ്ഞാൽ ടപ്ന്ന് പൊട്ടും. നല്ല പൊട്ടലുണ്ടെങ്കിൽ ബെസ്റ്റ് കപ്പാസിറ്ററാണ്. ചെറുങ്ങനെ ഉണ്ടെങ്കിൽ ഇത് മോശമാണ്. അപ്പോൾ ഇതൊരു 10 MFTൻ്റെ കപ്പാസിറ്ററാണ്. ഈ MFT നോക്കിയിട്ടാണ് നമ്മൾ കപ്പാസിറ്റർ മോശമായാൽ വാങ്ങിക്കുക. ഇനി ഇതവിടെ ഹീറ്റാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് പറ്റില്ല, മാറ്റേണ്ടി വരും. അപ്പോൾ ഇതിനടുത്ത് പറയാൻ വേണ്ടി പോകുന്നത് ഇത് ഭയങ്കര സൗണ്ടാക്കിയത്, ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര സൗണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം ഇതിന് ഗ്രീസ് കപ്പാണ്. ഇത് ഗ്രീസ് കപ്പ്, ഇതിനൊന്നും ഗ്രീസില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ഗ്രീസ് നടക്കണം, ബാക്കിലെ ഭാഗം. ഇനി ഫ്രണ്ടിൽ ഒരു ഗ്രീസ് കപ്പ് ഉണ്ട്. ഇതിലും ഗ്രീസില്ല, ഇതിലും ഗ്രീസ് നടക്കണം. അപ്പോൾ ഗ്രീസ് നടത്തിയാൽ തന്നെ ഇത് ശരിയാവും, സൗണ്ട് പോകും. ഇനി ഞാൻ കൂടുതലായിട്ട് നമ്മൾ ഈ പല മോട്ടോർ കാര്യങ്ങളെല്ലാം ചെയ്തതിലും പല ആളെ കമൻറ്റിലും എനിക്ക് സംശയമില്ലാതായി തോന്നുന്നു. അപ്പോൾ ആ സംശയം തീർക്കാൻ വേണ്ടി ഇത് ഞാനൊന്ന് അഴിച്ചിട്ട് ഒന്നും കൂടി ഫിറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക. കാരണം ഞാൻ അതിൻ്റെ ബാക്കിൽ വരെയും പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനിതൊന്ന് അഴിച്ച് റീഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ഇങ്ങനെ മോട്ടർ അഴിക്കുന്ന സമയത്ത് ഒരു മാർക്ക് ചെയ്യണം എന്തായാലും. അപ്പോൾ ഇവിടെ ഒരു മാർക്ക് കൊടുക്കുകയാണ്, ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക. ഇവിടെ ഒരു മാർക്ക് കൊടുത്തു. ഈ മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ മാർക്കും ലെവൽ വരുന്നതിൽ തന്നെ കൊടുക്കണം. അപ്പോൾ ഇത് 2 സൈഡിൽ നിന്ന് അഴിക്കുന്നുണ്ട്, 2 സൈഡിലും മാർക്ക് കൊടുക്കണം.
അപ്പോൾ രണ്ട് സൈഡിലും മാർക്ക് കൊടുത്തു, രണ്ട് ഭാഗം അഴിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് അതേ രീതിയിൽ വന്നാൽ ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ എങ്കിലും അതിൻ്റെ രീതി അതാണ്, എന്നാലേ കണ്ടീഷൻ ആവുമല്ലോ. അപ്പോൾ ഇതിവിടെയും ഞാൻ മാർക്ക് ചെയ്തു. നമ്മളിത് അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നട്ടും ബോൾട്ടും അപ്പോൾ നമ്മൾ ഈ മോട്ടർ അയച്ചെടുത്ത് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാണ്. നിങ്ങൾ ചില ആളെ കമൻറ്റിൽ എനിക്ക് സംശയം ഇത് മനസ്സിലായില്ലോ. അപ്പോൾ ഇത് കുറച്ച് വലുതായതുകൊണ്ട് പറഞ്ഞു തരാൻ സൗകര്യം കൊണ്ട് ഇത് അഴിച്ചെടുത്തത്. ഇത് അഴിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. ഇതാണ് ഈ ഫൈബർ വാഷർ ഞാൻ പറയുന്ന സാധനം ഇതാണ് ഫൈബർ വാഷർ. ഈ ഫൈബർ വാഷർ പിന്നെ എല്ലാം ഉണ്ടാവണം. ഇത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇട്ട് ശരിയാക്കണം. ഇതാണ് ഫൈബർ വാഷർ. ഇത് എന്താണെന്ന് വെച്ചാൽ ഈ റോട്ടറിൻ്റെ ഈ സ്ഥലം ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റായി നിൽക്കണം. അത് ഇതിൻ്റെ സ്പേസിങ് കറക്റ്റാക്കുന്ന ഇത് ഇട്ടിട്ട് നമ്മൾ ശരിയാക്കുന്നത്. അപ്പോൾ ഈ ഫൈബർ വാഷർ ഇല്ലെങ്കിൽ ഇത് ഔട്ടായി പോകും. അതുകൊണ്ട് ഈ ഫൈബർ വാഷർ ഇതാണ് ഫൈബർ വാഷർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ബെയറിംഗ് നയിച്ചെടുക്കാൻ കിട്ടുന്നില്ല. അതിന് വെയിലും മഴയും കൊണ്ട് ഭയങ്കര ടൈറ്റായിട്ടില്ല, അന്ന് അഴിക്കേണ്ട ആവശ്യമില്ല. ഇതിലൊരു ബെയറിംഗ് ഉണ്ട്, ഈ ഫ്രണ്ടിലൊരു ബെയറിംഗ് ഉണ്ട്, ഫ്രണ്ട് അഴിച്ചില്ല. അപ്പോൾ ഇനി ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിപ്പോൾ നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മളിതിങ്ങനെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കോണോട് കോണായിരിക്കണം നെറ്റ് ടൈറ്റ് ആക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാനത് ഫിറ്റാക്കിയതിന് ശേഷം ബാക്കി പറയാം. അപ്പോൾ നമ്മളിത് ഫിറ്റ് ചെയ്തു. ഇത് ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അധികം പറഞ്ഞില്ല. ഈ മാർക്ക് ഇവിടെയുണ്ട് കറക്റ്റ് ആക്കിയിട്ടു. ഈ സ്ക്രൂ ഞാനിങ്ങനെ കറക്റ്റായി കൊള്ളിച്ച് വെച്ചു. ഈ സ്ക്രൂ കൊള്ളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഭാഗം ഇങ്ങോട്ടാണ്. ഇത് ഫാൻ ഫിറ്റ് ആക്കേണ്ട അടക്കമില്ല സ്ക്രൂ ആണ്. അപ്പോൾ ഇതേ ഭാഗത്തേക്ക് തന്നെ ആയിരിക്കണം. നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് ഇതേ ഭാഗത്തേക്ക് തന്നെ ആയിരിക്കണം, ഇതിൻ്റെ സൈഡല്ല. ഞാനിത് പ്രധാനമായി പറയാൻ പോകേണ്ട കാര്യം കോണോട് കോൺ എന്താണെന്നാണ് പറയുന്നത്. എനിക്ക് ചില സമയത്ത് നിങ്ങൾ മനസ്സിലായിട്ടുള്ള സംശയം കൊണ്ടാണ്. ഇത് സ്പ്രിംഗ് വാഷറാണ്. ഇരുമ്പിൻ്റെ ഏത് സാധനം ഫിറ്റ് ആക്കുമ്പോൾ സ്പ്രിംഗ് വാഷറാണ്, അല്ലെങ്കിൽ ലൂസോ ചെറിയ സാധനമാണ്. അപ്പോൾ ഇതിവിടെ ഇടുക. അതിനുശേഷം കോണോട് കോൺ എന്ന് പറഞ്ഞാൽ ഈ നെറ്റ് ടൈറ്റ് ആക്കിയാൽ അടുത്തത് ഈ നെറ്റാണ് ടൈറ്റ് ആക്കേണ്ടത്. ഈ നെറ്റ് ഇതിന് നമ്മൾ നെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ നെറ്റ് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത നെറ്റ് ഇടേണ്ടത് ഇവിടെയാണ്. സ്പ്രിംഗ് വാഷർ ഇടുക, എല്ലാ കാര്യങ്ങളും ഇടുക. അതിനുശേഷം ഇതാണ് കോണോട് കോൺ ഉദ്ദേശിക്കുന്നത്. ചില ആൾക്കാർക്ക് മനസ്സിലായല്ലോ സംശയം കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഇട്ടാൽ ഇവിടെ ഇങ്ങനെ തന്നെ ആയിരിക്കണം ഇടുന്നത്. മാറിയിട്ട് കഴിഞ്ഞാൽ ഇത് ഫിറ്റിങ് ശരിയാവില്ല. അപ്പം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇടുക. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇടേണ്ടത്. ലാസ്റ്റ് എല്ലാം ഫിറ്റാക്കിയതിന് ശേഷം ഈ ഹാമർ ഈ ഇരുമ്പിൻ്റെ അല്ല, ഇത് മെറ്റലല്ല, ഇത് ഫൈബറാണ്. ഇത് ഉപയോഗിച്ച് ഈ ഷാഫ്റ്റെല്ലാം ഇങ്ങനെ മുട്ടി സെറ്റാക്കണം. എല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം, എല്ലാ ഫിറ്റിങ് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അത് ഫ്രീ ആയി കറങ്ങും. ഞാൻ നെറ്റ് ഇട്ടതിന് ശേഷം സമയം കൊണ്ട് പറയാൻ പറ്റില്ല, ഒരു ചെറിയ തിരക്കിലായി പോയി. അപ്പോൾ നമ്മളിതെല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്നിങ്ങനെ വളരെ ചെറുങ്ങനെ മുട്ടുക. അതിന് ഈ ഷാഫ്റ്റ് ഒന്ന് മുട്ടുക, എല്ലാം ഒന്ന് മുട്ടി ഒന്ന് ഷെയ്ക്ക് എടുത്തിട്ട് ഒന്നുകൂടി നെറ്റ് ടൈറ്റ് ആക്കിയിട്ട് ഇത് ലൂസാവുന്ന തിരിച്ചു നോക്കണം. അങ്ങനെയാണ് സാധനം ചെയ്യേണ്ടത്. ഇത് ഒരിക്കലും ഇരുമ്പിൻ്റെ മുട്ടരുത്. ഇത് ഫൈബറാണ്. ഇല്ലെങ്കിൽ മരക്കഷ്ണത്തോണ്ട് ഒന്നിങ്ങനെ ചെറുങ്ങനെ മുട്ടുക, ഇങ്ങനെ മുട്ടുക, ഇവിടെ നിന്ന് മുട്ടുക, ഇവിടെ നിന്ന് മുട്ടിയതിന് ശേഷം തിരിച്ചു പോകുക. എന്നിട്ട് ഒന്ന് നെറ്റ് ഒന്നുകൂടി ചെറുങ്ങനെ ടൈറ്റ് ചെയ്യുക. അതാണ് ലാസ്റ്റ് ഫിറ്റിങ്. അങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ്. ഓക്കെ.